വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ജലദോഷത്തിനും അതുപോലെ തന്നെ കഫക്കെട്ടിനും മുതിർന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന ഒരു ഒറ്റമൂലിയുമായിട്ടാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണണം, കാരണം ഇത് ഞാൻ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. യൂട്യൂബിൽ കുറേ പേർ കുറേ രീതിയിൽ ഉണ്ടാക്കുന്നത് ഞാനിത് കണ്ടിട്ടുണ്ട്. ഞാൻ ആ രീതിയിലല്ല ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി മെയിനായി വേണ്ടത് പനിക്കൂർക്കയാണ്. സാമ്പ്രാണി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാറ്. ചിലയിടത്ത് കന്നിക്കൂർക്ക എന്ന പല പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ ഇലയാണ് നമ്മൾക്ക് മെയിനായി വേണ്ടത്. ചെറിയ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇത് നല്ല ഗുണം കിട്ടുന്ന ഒന്നാണ്. ഇത് ഏകദേശം എല്ലാവരുടെ വീട്ടിലും കാണും. ഇതിൻ്റെ ഒരു ഇല നട്ടാൽ തന്നെ ഇത് പെട്ടെന്ന് മുളച്ചു വരും. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഞാനിപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇത് ഇതുപോലൊരു പാനിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വെച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ചൂടായ പാനിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഇതുപോലെ കമഴ്ത്തി ഞാൻ വെച്ചു കൊടുക്കുന്നത് ഇതിൻ്റെ നീരൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഇത് ചൂടായി വരുമ്പോൾ ഇതിൻ്റെ നീരൊക്കെ നല്ലപോലെ കിട്ടും. ഇത് കുറച്ച് ചൂടായി വരുമ്പോൾ തിരിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഓരോന്നായി എല്ലാം തിരിച്ചിട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു 9 ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇലക്ക് പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല. ഇല നിങ്ങൾക്ക് വേണ്ടത്ര എടുക്കാവുന്നതാണ്. അതിൽ നിന്ന് നല്ലപോലെ നീര് കിട്ടിയാൽ മാത്രം മതി. നമ്മൾ ഈ തയ്യാറാക്കി എടുക്കുന്ന മരുന്നിലേക്ക് വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യം വരത്തില്ല, കാരണം ഈ ഇലയിൽ നിന്ന് തന്നെ നല്ല വെള്ളം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ അടിക്കുക. എങ്കിലേ ഞാൻ ഇനി ഇടുന്ന എല്ലാ വീഡിയോകളിലെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനടി ലഭിക്കുകയുള്ളൂ. ഇനി ഇത് ചൂടോട് കൂടി തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഇളം ചൂടിൽ തന്നെ ഇത് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇളം ചൂടിൽ തന്നെ പിഴിഞ്ഞെടുത്താലേ നീരൊക്കെ നല്ല പോലെ കിട്ടുകയുള്ളൂ. എനിക്ക് 6 മാസം പ്രായമുണ്ടാകുമ്പോൾ കഫക്കെട്ടിൻ്റെ ഒക്കെ അസുഖം ഉണ്ടായിരുന്നെന്ന് ഉമ്മ പറയാറുണ്ടായിരുന്നു. ആ ടൈം ഉമ്മ എനിക്ക് ഇതാണ് തന്നതെന്നും പറഞ്ഞിരുന്നു. ഇത് കുടിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ഫലം കിട്ടാറുണ്ടെന്ന് ഉമ്മ പറഞ്ഞിരുന്നു. ഇപ്പോഴും എനിക്ക് കഫത്തിൻ്റെ ഒക്കെ അസുഖം വന്നാൽ പെട്ടെന്ന് ഉമ്മ എനിക്ക് ഇത് ഉണ്ടാക്കി തരാറുണ്ട്. 3 ദിവസത്തോളാണ് ഞാനിത് കുടിക്കാറ്. 3 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് നല്ല ഫലം കാണാറുണ്ട്. അത്രക്കും നല്ല റിസൾട്ട് ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ കുടിക്കാനും ഇത് അത്രത്തോളം ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഇലയിൽ നിന്ന് എനിക്ക് ഇത്രത്തോളം നീരാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രത്തോളം മതിയാകും. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടി 1 സ്പൂൺ കൽക്കഷ്ണം വേണം. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഈ കൽക്കഷ്ണം ഒരു കവറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലിട്ടും പൊടിച്ചെടുക്കാവുന്നതാണ്. 1 സ്പൂണോളം മാത്രം പൊടിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ഉറപ്പായി അവർക്ക് ഉപകാരപ്പെടും. കാരണം ഇത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കും. വലിയവർക്കും അതുപോലെ തന്നെ നല്ല ഫലം കിട്ടുന്ന ഒരു മരുന്ന് തന്നെയാണിത്. പെട്ടെന്ന് ജലദോഷമൊക്കെ വന്ന് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് ട്രൈ ആക്കി നോക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇതിന്റെ റിസൾട്ട് കാണും. ഇനി ഇത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിവിടെ ചെറിയൊരു മൺകുടത്തിലാണ് മാറ്റിയിട്ടുള്ളത്. നിങ്ങൾക്ക് മൺകുടം തന്നെ എടുക്കണമെന്നൊന്നുമില്ല, ചെറിയൊരു ബൗൾ എടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച ഈ ഇലയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ടീസ്പൂൺ തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത് ഇതിലേക്ക്. ഈ വീഡിയോയെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം വഴിയും അറിയിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കുറേ പേർ എന്നോട് ജലദോഷത്തിൻ്റെയും അതുപോലെ തന്നെ കഫക്കെട്ടിൻ്റെയും ഒറ്റമൂലിക്കായി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ 2-3 ഒറ്റമൂലികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ട്രൈ ചെയ്ത് കുറേ പേർ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മുതിർന്നവർക്ക് ഒരു 2-3 സ്പൂണോളം കഴിക്കാം. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കഴിക്കുന്നതിൽ. ഒരു ദിവസത്തിൽ 3-4 പ്രാവശ്യമെങ്കിലും കഴിക്കണം ഇത്. 6 മാസം പ്രായം മുതലുള്ള കുട്ടികൾക്ക് ഇതുപോലെ 1 ടീസ്പൂൺ അളവിലാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ കയ്യിൽ എടുത്ത് അവർക്ക് വായിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. തേനായത് കൊണ്ട് തന്നെ അവരുടെ തൊണ്ടയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്തു കൊടുക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും 3 ദിവസം തുടർച്ചയായാണ് ഇത് കൊടുക്കേണ്ടത്. നല്ല റിസൾട്ട് കിട്ടുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇത് ഏത് സമയത്തും കഴിക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. നിങ്ങൾക്ക് ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് തീർച്ചയായും ഉപകാരപ്പെടും. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും വേറൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.